കേരളത്തെ അംഗപരിമിത സൗഹൃദ സംസ്ഥാനമാക്കുന്ന അനുയാത്ര പദ്ധതിക്ക് തുടക്കമായി. ഉപരാഷ്ട്രപതി ഹമീദ് അൻസാരി പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഉപരാഷ്ട്രപതിയും ഗവർണർ ജസ്റ്റിസ് പി സദാശിവവും അനുയാത്ര പദ്ധതിയെ മുക്തകണ്ഠം പ്രശംസിച്ചു. ഗർഭസ്ഥാവസ്ഥയിൽ തന്നെ വൈകല്യം നിർണയിച്ച് പ്രതിരോധിക്കുന്നത് മുതൽ അംഗപരിമിതരുടെ പുനരധിവാസം വരെ ഉൾപ്പെടുന്ന പദ്ധതികളാണ് അനുയാത്രയിലുള്ളത്. പദ്ധതിയുടെ ഉദ്ഘാടനം ഉപരാഷ്ട്രപതി ഹമീദ് അൻസാരി നിർവഹിച്ചു. കേരള സർക്കാരിന്റേത് ശ്രദ്ധേയവും വിശിഷ്ടവുമായ സംരംഭമാണെന്ന് ഉപരാഷ്ട്രപതി പറഞ്ഞു. The initiatives taken by the government of Kerala under the Anuyathra or Walking Together campaign is a laudable effort. കേരളം മറ്റ് സംസ്ഥാനങ്ങൾക്ക് പുതിയ മാതൃകയാവുകയാണ് ഇത്തരം ഒരു അസാധാരണ കാൽവയ്പിലൂടെയെന്ന് ഗവർണർ ജസ്റ്റിസ് പി സദാശിവം പറഞ്ഞു. Anuyathra is Kerala's unique way of better enabling of differently abled. Through this we convey our love and our strong resolve to help them to realize their full potential as individuals. I am certain that the success of Anuyathra would help Kerala script a new model of human development for other states to follow. സംസ്ഥാനത്തെ അംഗപരിമിത സൗഹൃദ സംസ്ഥാനമാക്കി മാറ്റുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന് ചടങ്ങിൽ അധ്യക്ഷനായിരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ഇവർക്കായി മാതൃകാ ശിശു പുനരധിവാസ കേന്ദ്രങ്ങളും പ്രത്യേക അംഗൻവാടികളും ആരംഭിക്കുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. അംഗപരിമിതരുടെ അവകാശങ്ങളിൽ അധിഷ്ഠിതമായ സമഗ്ര ജീവിതചക്ര സമീപനമാണ് ഈ പദ്ധതിയിൽ സ്വീകരിച്ചിട്ടുള്ളത്. മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്കായി മാതൃകാ ശിശു പുനരധിവാസ കേന്ദ്രങ്ങൾ സ്ഥാപിക്കും, സ്പെഷ്യൽ അംഗൻവാടികളും ആരംഭിക്കും. തുടർന്ന് ഏവരെയും അത്ഭുതപ്പെടുത്തി ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ സംഗീതവും നൃത്തവും ഇന്ദ്രജാലവും ചേർന്നുള്ള ഇന്ദ്രജാല ദൃശ്യവിരുന്ന്. ന്യൂസ് ബ്യൂറോ, തിരുവനന്തപുരം.